ഹായ് ഫ്രണ്ട്സ്, നയൻതാരയുടെ കണക്ട് എന്ന് പറയുന്ന സിനിമ ഉണ്ട്. ഈ സിനിമ കണ്ടിട്ട് എൻ്റെ ആദ്യത്തെ അഭിപ്രായം തന്നെ പറയുകയാണ്, ഇത് തിയേറ്ററിൽ ഇറക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇതൊരു OTT മെറ്റീരിയലാണ്. നിങ്ങൾക്കറിയാലോ, അതായത് ഈ അടുത്തിടയ്ക്ക് തന്നെ ഞാനൊരു പടത്തിൻ്റെ റിവ്യൂ ഇട്ടപ്പോൾ പറഞ്ഞായിരുന്നു, അറിയിപ്പ് എന്ന് പറയുന്ന പടത്തിൻ്റെ റിവ്യൂ ഇട്ടപ്പോൾ പറഞ്ഞായിരുന്നു, ഈ കോവിഡ് സമയത്ത് അതിനെ സംബന്ധിക്കുന്ന കോവിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതും അത് തന്നെയാണ്, ഏകദേശം കോവിഡിനെ സംബന്ധിക്കുന്ന ഒരു പടമാണ്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ സിനിമയ്ക്കകത്ത് നയൻതാരയുടെ ഭർത്താവ് മരിക്കുവാണ്. ഏകദേശം കോവിഡ് വന്ന് പുള്ളി ഡോക്ടറാണ്. അപ്പം മരിച്ചതിന് ശേഷം നയൻതാരയുടെ ഒരു മകളുണ്ട്. നയൻതാരയ്ക്ക് ഒരു മകളും ഭർത്താവ് തുടക്കത്തിൽ തന്നെ മരിക്കുന്നുണ്ട്. അതിനുശേഷം മകൾക്കുണ്ടാകുന്ന മാറ്റങ്ങളും പിന്നെ പ്രേതവും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ബിലോ ആവറേജ്, സത്യം പറഞ്ഞാൽ വലിയ എൻഗേജിങ് ആയിട്ടൊന്നും എനിക്ക് ഇതിൻ്റെ സ്ക്രിപ്റ്റ് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സി യു സൂൺ കണ്ടായല്ലേ, സി യു സൂൺ എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങിയായിരുന്നു. അതും അതെനിക്ക് തോന്നുന്നു OTTയാണെന്ന് തോന്നുന്നു. ആ ഒരു ടൈപ്പ് മോഡൽ പടമാണിത്. അല്ല, പ്രത്യേകിച്ച് ഭയങ്കര എൻഗേജിങ് ആയിട്ടൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സൗണ്ട്, ഇതിനകത്തെ മ്യൂസിക് വർക്ക് ചെയ്തേക്കുന്നതൊക്കെ ഭയങ്കരമാണ്. BGM വർക്കൊക്കെ കിട്ടിയതാണ്. പിന്നെ രണ്ട് മൂന്ന് നമുക്ക് ഒരു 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 ചെറുതായിട്ട് പേടി തോന്നുന്ന ഒരു സീക്വൻസ് ഒക്കെ ഈ സിനിമയിലുണ്ടായിരുന്നു. അത് മാത്രമേ എനിക്ക് ഒരു ഇഷ്ടപ്പെട്ടുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഈ പടം വളരെ സമയം കുറവാണ്, ഒരു ഏകദേശം 1:40 ഉള്ളൂ. പക്ഷേ അത്ര സമയം പോലും നമുക്കിത് എൻഗേജ് ചെയ്തിരുന്ന് കാണാൻ പറ്റുന്നില്ല. വലിച്ചു നീട്ടുന്ന പോലെ അത്ര ഒരു ഒരു ഗുമ്പ് തോന്നുന്നില്ല. നമുക്ക് ഒരുപാട് പടങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഈ ഹോളിവുഡ് പടങ്ങളൊക്കെ മിക്കത് എടുത്താലും ഏകദേശം 1:40 ഉള്ളൂ പടങ്ങൾ. പക്ഷേ അത് തുടങ്ങി ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ചില ഹോളിവുഡ് പടങ്ങൾ ഇത് വേറെ റേഞ്ച്, അതായത് ഒത്തിരി സമയം നമ്മളിരുന്ന് കണ്ട ഫീലാകും. പെട്ടെന്ന് തന്നെ ആ ഒരു ട്രാക്കിൽ എത്തുന്നതാണ് ഈ ഹോളിവുഡ് പടങ്ങളുടെ പ്രത്യേകത. പക്ഷേ നമ്മുടെ ഇന്ത്യൻ പടങ്ങളാണെങ്കിൽ ഒരു 1.5 മണിക്കൂർ ഉണ്ടെങ്കിൽ പോലും നമുക്ക് കുറേ കണ്ടു കഴിഞ്ഞാൽ ആ പടത്തിൻ്റെ ട്രാക്കിൽ എത്തുള്ളൂ. അതാണ് ഇത് തമ്മിലുള്ള ഈ ഹോളിവുഡും ഇന്ത്യൻ സിനിമയും തമ്മിലുള്ള വ്യത്യാസം. അതാണ് അത് എന്തുകൊണ്ട് അങ്ങനെ വരുന്നത്, എങ്ങനെ അത് അവരെടുക്കുന്ന ഒരു പിടിയില്ല, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. അപ്പോൾ ഈ സിനിമ ഇതൊക്കെയാണ്. പിന്നെ നയൻതാര നല്ല ലുക്കാണ്, നല്ല പെർഫോമൻസാണ്, സത്യരാജൻ കിടിലം പെർഫോമൻസാണ്. ഇതൊക്കെയാണ് പടം. വലിയ തിയേറ്ററിൽ പോയിരുന്ന് കാണാനുള്ള ഒന്നുമില്ല എനിക്ക്.